കുളത്തിന്റെ നടുവിൽ ഒരു വലിയ കുളമുണ്ടായിരുന്നു. അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു മരമുണ്ടായിരുന്നു. അവിടെ ഒരു പ്രാവും ഉറുമ്പും താമസിച്ചിരുന്നു. അവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം പ്രാവ് പറഞ്ഞു, മഴക്കാലം എത്താറായി, നമുക്ക് ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കണ്ടേ? പ്രാവ് പറഞ്ഞു, അതെ, ശേഖരിക്കാം. അപ്പോൾ ഒരു വലിയ കാറ്റ് വന്ന് ഉറുമ്പിനെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടു. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, എന്നെ രക്ഷിക്കൂ. അപ്പൊ പ്രാവ് പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ അപകടത്തിലാണ്, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷിച്ചേ ആവൂ. അപ്പോൾ ഒരു ഇല എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു കൊടുത്തു. ഉറുമ്പ് അതിൽ കയറി കരയിലെത്തി. ഉറുമ്പ് പ്രാവിനോട് പറഞ്ഞു, എന്നെ രക്ഷിച്ചതിൽ നന്ദി. അപ്പോൾ അങ്ങനെ കാലം കഴിഞ്ഞു. ഒരു ദിവസം ഒരു വേട്ടക്കാരൻ അതുവഴി നടന്നു വരികയായിരുന്നു. അപ്പോൾ വേട്ടക്കാരൻ പറഞ്ഞു, രാവിലെ ഞാൻ ഇറങ്ങിയതാണ്, ഇതുവരെയായിട്ടും ഒരു ഇല പോലും കിട്ടിയില്ലല്ലോ. അപ്പോഴാണ് മരച്ചോട്ടിൽ ഒരു പ്രാവ് ഉറങ്ങുന്നത് കണ്ടത്. ആ പ്രാവിനെ അമ്പിട്ട് എറിയാൻ പോകുമ്പോൾ പ്രാവിന്റെ കൂട്ടുകാരൻ ഉറുമ്പ് വരുന്നത്. ഉറുമ്പ് പറഞ്ഞു, എന്റെ കൂട്ടുകാരൻ അപകടത്തിലാണ്, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ. അപ്പോൾ ഉറുമ്പ് ഓടിച്ചെന്ന് വേട്ടക്കാരന്റെ കാലിൽ ഒറ്റ കടി. വേട്ടക്കാരൻ അയ്യോ, എന്നെ ആരോ കടിച്ചേ എന്ന് പറഞ്ഞ് ഓടി. അപ്പോൾ പ്രാവ് പറന്ന് വന്ന് ഓടിപ്പോയി, ശബ്ദം കേട്ട് ഓടിപ്പോയി. അപ്പോഴാണ് ഉറുമ്പ് പറഞ്ഞത്, നീ ഓടണ്ട, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പം പ്രാവ് പറഞ്ഞു, ഇവിടെ എന്താ ഉണ്ടായത്? നിന്നെ ഒരു വേട്ടക്കാരനാണ് പിടിക്കാൻ വന്നതാണ്, അതിനെ ഞാൻ തടഞ്ഞു, അത്രേ ഉള്ളൂ. നന്ദി കൂട്ടുകാരാ, നീ എന്നെ രക്ഷിച്ചതിൽ ഗുണപാഠം. ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ തീർച്ചയായും സഹായിക്കണം. അപ്പോഴേ നമ്മൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ആരെങ്കിലും സഹായിക്കാൻ ഉണ്ടാവൂ. നന്ദി. I am Sadhana from 4th standard. I am going to tell a story, The Wolf and the Lamb. A lamb was drinking water of a stream. He was so plumpy and fleshy. A wolf was spying him. He was so eager to attack the lamb and eat him. The wolf accused the lamb. You are making the stream dirty. But the lamb replied, I am sorry. Drinking out of a stream does not make the stream dirty. The wolf again accused. You are the lamb who teased my brother last year. The poor lamb replied, but I was not at all born then. The wolf grew wild and snarled, I am not going to miss a chance of eating you because you are good at reasoning. The moral of the story is evil can create its own excuses. Thank you.